കുഞ്ഞാ ഇങ്ങ നോക്ക്. നീ എന്തിനാ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചേ ഫാന്? അതെടുത്ത് അങ്ങോട്ട് കൊണ്ടൊക്കെ. കുഞ്ഞാ എന്നോടാരാ ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞേ? എടുത്ത് തിരിച്ചു കൊണ്ടക്ക്. നീ എന്തിങ്ങ കൊണ്ടുവന്നില്ലേ? അതുപോലെ തിരിച്ച് അങ്ങ് കൊണ്ടുവച്ചേ. അതങ്ങ് കൊണ്ടക്ക്. നീ എന്തിനാ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചാ? അത് തിരിച്ച് അവിടെ കൊണ്ടക്ക്. ഉന്ത് കൊണ്ടക്ക്. നീ കൊണ്ടുവച്ചേ അവിടെ കൊണ്ടുവച്ചേ. നിങ്ങളുടെ ആരും ഇതെടുത്ത് ഇങ്ങ് വരാൻ പറഞ്ഞേ? കുഞ്ഞാ പൊന്നുസേ അതെടുത്ത് അവിടെ കൊണ്ടുവച്ചേ. കയ്യിലാന്നാ? എന്താ പിന്നെ നീ എന്തിനും കൊണ്ടുവന്നേ? എന്ത് അതിൻ്റെ റിപ്പയറിങ് പണി കൊണ്ടുവന്നതാ? എന്നിട്ട് നടക്കുന്നില്ലേ? നീ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നില്ലേ? ഏടാ കുഞ്ഞാവേ ഇത് അവിടെ തന്നെ കൊണ്ടുവച്ച മോനെ. അവിടെ കൊണ്ടക്ക്. എന്ത് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നേ? ഏട്ടൻ്റെ ഹെൽപ്പ് വേണോ? ഇനിയിപ്പോൾ ഏട്ടൻ്റെ ഹെൽപ്പും കൂടെ വേണോ ഏട്ടാ? കുഞ്ഞവേ തിരിച്ചു കൊണ്ടക്ക് മോനെ.